അതിൽ ഡയമീറ്റർ ഓഫ് ദ കോൺഡ്യൂട്ട്, ഇതിൽ ഡയമീറ്റർ ഓഫ് ദ കോൺഡ്യൂട്ട് സെലക്ട് ചെയ്യാം. ഡയമീറ്റർ ഓഫ് ദ കോൺഡ്യൂട്ട് എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഡയമീറ്റർ ഓഫ് ദ കോൺഡ്യൂട്ട് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കാം. അസോസിയേറ്റ് ഫാമിലി വരാൻ നോക്കി. ഡയമീറ്റർ ഓഫ് ദ കോൺഡ്യൂട്ട് ഓക്കെ കൊടുക്കാം. എന്നിട്ട് ഇവിടെ ലോഡിങ് ടു പ്രൊജക്റ്റ് ഇല്ല, അതിലേക്ക് കൊടുക്കാം. ലോഡിങ് ടു പ്രൊജക്റ്റ്, ലോഡിങ് ടു പ്രൊജക്റ്റ്. ഇതിൽ ഓവർ റൈറ്റ് ദ എക്സിസ്റ്റിംഗ് വേർഷൻ. കൊടുക്കുമ്പോഴാണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുമ്പോഴേ ഇവിടെ ട്യൂബ് ലൈറ്റ് സെലക്ട് ചെയ്ത് വന്നിട്ട് ഇതിൽ റൈറ്റ് ക്ലിക്കിൽ ഈ ഡ്രോ കോൺഡ്യൂട്ട് ഇല്ലേ, അതിൻ്റെ ഓപ്ഷൻ വരില്ല. നമ്മൾ കോൺഡ്യൂട്ട് കണക്ടർ കൊടുക്കുമ്പോഴാണ് ഈ ഒരു ഓപ്ഷൻ വരിക. എന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കോൺഡ്യൂട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് ഈ ഇതൊക്കെ കൊടുത്തത് നമ്മൾ. ഡ്രോ കോൺഡ്യൂട്ട് അങ്ങനെ കൊടുക്കാം. അപ്പോൾ അതിൽ നോട്ട് ചെയ്ത് വെച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റ് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ റൈറ്റ് ക്ലിക്കിൽ കേട്ടോ, ഇത് ട്യൂബ് ലൈറ്റ് സെലക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൽ റൈറ്റ് ക്ലിക്കിൽ ഡ്രോ കോൺഡ്യൂട്ട് എന്നുള്ള ഓപ്ഷൻ വരും. ഡ്രോ കോൺഡ്യൂട്ട് നമ്മൾ ഇത്രയും വരെ ചെയ്തത് ഇപ്പോൾ ഈ ഒരു ലൈറ്റിങ്ങിലാണല്ലേ. നമ്മളിപ്പോൾ ഇതൊക്കെ കൊടുത്തു, കോൺഡ്യൂട്ട് കണ്ടക്ടർ കൊടുത്തു. അത് ഈ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ലൈറ്റിംഗ് ആണ്. ഇനി നമ്മൾ എടുക്കേണ്ടത് എലിവേഷനാണ്. എലിവേഷൻ ഈസ്റ്റ്, എലിവേഷൻ കേട്ടോ, ഈസ്റ്റ്. അപ്പോൾ ഇനി എലിവേഷൻസ് ഈസ്റ്റ് എടുക്കാം. ഡബിൾ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെ വരും ഈസ്റ്റ്. നമ്മളിതിൽ ഇവിടെ ഡി ബി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഡി ബി പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഡി ബി പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ സൈഡിലായിട്ട് അല്ലേ, ഡി ബി പ്ലേസ് ചെയ്തിട്ടില്ലേ. ഓക്കെ, ഈ ഡി ബി എന്നാണ് നമുക്ക് ഇനിയിപ്പോൾ കണക്ഷൻ ഉള്ളത് കേട്ടോ, ഡി ബി കണക്ഷൻ. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതാ കണ്ടത്, സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈസ്റ്റിലേക്ക് പോകുമ്പോൾ ഇതാ ഇവിടെ ഇത് സെലക്ട് ആയി കണ്ടോ. ഇനി ഇതിനുള്ള കണക്ഷനാണ്, ഡി ബിയിലുള്ള കണക്ഷനാണ് വേണ്ടത് കേട്ടോ. അതിനായിട്ട് എലിവേഷൻ ഈസ്റ്റിലേക്ക് പോവാം. എന്നിട്ട് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വിച്ചസ് അസൈൻ ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് സെലക്ട് ഡി ബി സെലക്ട് ചെയ്യുക. ഡി ബി സെലക്ട് ചെയ്യാം. അതിൻ്റെ റൈറ്റ് ക്ലിക്കിൽ ഡി ബി സെലക്ട് ചെയ്യാം. എന്നിട്ട് റൈറ്റ് ക്ലിക്കിൽ ഡി ബി സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്കിൽ ഇതാ ഇവിടെ ഡ്രോ കോൺഡ്യൂട്ട് ഫ്രം ഫേസ് ഉണ്ട്. ഡ്രോ കോൺഡ്യൂട്ട് ഫ്രം ഫേസ്. ചെയ്യാം. ഈ ഒരു ഇതിലേക്ക് വരും. എന്നിട്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മൂവ് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് പിക്ക് ചെയ്ത് വയ്ക്കാം. ഇതാ ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ അതിനെ കുറച്ച് അറ്റത്തേക്കായിട്ട് പ്ലേസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് വരച്ചിട്ട് ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് കുറച്ച് ഇതാക്കിയിട്ട് പ്ലേസ് ചെയ്യണം. ആ ഒരു ഡ്രോ ചെയ്ത് വെച്ചോളാം. ഡ്രോ കോൺഡ്യൂട്ട് ഫ്രം ഫേസ് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് സൈഡിലേക്ക്
സൈഡിലേക്ക് അതെല്ലാം സൈഡിലേക്ക്. എന്നിട്ട് നമുക്ക് ഫിനിഷ് കണക്ഷൻ കൊടുക്കണം. വേണ്ട, ഇവിടെ ഫിനിഷ് കൊടുക്കാം. അപ്പം നമ്മളുടെ ആ ഒരു ഇതില്ലേ ഓൾറെഡി നമ്മൾ എടുത്ത് വെച്ചില്ലേ ആ ഒരു പാത്രത്തിലേക്ക് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ കോൺട്യൂട്ട് കൊടുക്കാനത് അവിടെ കോൺട്യൂട്ട് വന്നു കണ്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേ കണ്ടോ, ഇതിൽ നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സെൻട്രിൽ നിന്നല്ലേ, സെൻട്രിൽ നിന്ന് ഇവിടെ നിന്ന് വന്നു അതാണ് കേട്ടോ. എന്നിട്ട് ഇപ്പം നമുക്ക് ഇതിലേക്ക് കൊടുക്കണം അല്ലേ. എന്ന് വെച്ചാൽ DB2 ഓരോ ഇതിലേക്കും ലൈറ്റിലേക്കുള്ള കണക്ഷൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഇതായിട്ട് പ്ലേസ് ചെയ്ത് വെക്കുക. പിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ ഇങ്ങനെ കൊടുക്കാം. അപ്പം എന്നിട്ട് 3D നോക്കാം. 3D കണ്ടെങ്ങനെ വരും. എന്നിട്ട് ഇങ്ങനെ ഓരോ ഇതിലേക്കും DBന്ന് ലൈറ്റിലേക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ എഴുതിക്കോ എന്ന് വെച്ചിട്ട് കണക്റ്റ്. അപ്പോൾ കണക്ഷൻ ഓൾറെഡി വരും. എന്നിട്ട് ഓരോ ഇതിലേക്ക് എന്ന് വെച്ചാൽ DB2 ഓരോ ട്യൂബ് ലൈറ്റിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത് നോട്ട് ചെയ്ത് വെച്ചാൽ. ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് പാരലൽ കോൺട്യൂട്ട് കൊടുക്കണം. പാരലൽ DB കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാരലൽ കോൺട്യൂട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ സിസ്റ്റത്തിൽ കേട്ടോ. അപ്പോൾ അടുത്തത് പാരലൽ കോൺട്യൂട്ട് കൊടുക്കില്ല. സിസ്റ്റത്തിൽ അവിടെ പാരലൽ കോൺട്യൂട്ട്സ് എന്താ കണ്ടോ അങ്ങനെ. അതാണ് പാരലൽ കോൺട്യൂട്ട്സ് കേട്ടോ. എന്നുവെച്ചാൽ അങ്ങനെയാണല്ലോ ഓരോ ലെയറിൽ നിന്നും ഓരോ ഇതിനും നമുക്ക് കണക്ട് ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതിനായിട്ട് പാരലൽ കോൺട്യൂട്ട് കൊടുക്കാം. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ നമ്പർ ഉണ്ട്. നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് കണക്ഷനനുസരിച്ചിട്ട് ഹൊറിസോണ്ടൽ നമ്പർ ഇപ്പോൾ ഇവിടെ നമ്മൾ എന്താ 1 കൊടുക്കണം. 1 കൊടുക്കാണ്. വേർട്ടിക്കൽ നമ്പർ 2 കൊടുക്കാണ്. 2 കേട്ടോ. അപ്പോൾ എഴുതി ഹൊറിസോണ്ടൽ നമ്പർ 1. ഹൊറിസോണ്ടൽ നമ്പർ 1 അല്ലേ പറഞ്ഞേ. 1 കേട്ടോ. ഹൊറിസോണ്ടൽ നമ്പർ 1, വേർട്ടിക്കൽ നമ്പർ 2 കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേർട്ടിക്കൽ ഹൊറിസോണ്ടൽ ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് അതൊരു 200 കൊടുക്കാണ്. 200 വേർട്ടിക്കൽ ഓഫ്സെറ്റ് രണ്ടും ഹൊറിസോണ്ടലും വേർട്ടിക്കലും 200. ഹൊറിസോണ്ടൽ നമ്പർ 1, വേർട്ടിക്കൽ നമ്പർ 2. നമ്മളിപ്പോൾ ഇതെവിടെ അങ്ങനെ പിക്ക് ചെയ്ത് നോക്കാം. അതിനുള്ള കണക്ഷൻസ് ഓക്കെ. നമ്പർ കൊടുത്തിട്ട് ഇവിടെ വെറുതെ പിക്ക് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി അത് വന്നോളും.
സ്വിച്ചസും ഇതേപോലെ തന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ കണക്ഷൻസ് ഓരോന്നോരോന്നായിട്ട് ഇത് കൊടുക്കുന്നുണ്ടോ. ടെലിവിഷൻ, ഡ്യൂപ്ലെക്സ്, പിന്നെ അതുപോലെ തന്നെ സ്വിച്ചസ് അസൈൻ ചെയ്യണം. ഇത് പറഞ്ഞിട്ടുള്ളതല്ല, നമ്മൾ റിയലിസ്റ്റിക് ഫൈനൊക്കെ പറഞ്ഞിട്ടുള്ളതല്ല. റിയലിസ്റ്റിക് ഫൈൻ ഇടുമ്പോഴാണ് ശരിക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുക. ഇനി അടുത്തത് സീലിംഗ്. അപ്പോൾ ഈ ഒരു പോർഷൻ കഴിഞ്ഞു. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് കണക്ഷൻസ് കൊടുത്താൽ മതി കേട്ടോ. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ സീലിംഗ് ഇലക്ട്രിക്കിലേക്ക് പോവാം. സീലിംഗ് ഇലക്ട്രിക്കൽ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈസ്റ്റ് എലിവേഷനിലല്ലായിരുന്നേ, നമ്മൾ ഇത് ഈസ്റ്റ് എലിവേഷൻ കണക്ഷൻ കൊടുത്ത് 3D നോക്കി കേട്ടോ. ഇനി വന്ന് സീലിംഗ് ഇലക്ട്രിക്കൽ കേട്ടോ. സീലിംഗ് ഇലക്ട്രിക്കൽ സെലക്ട് ചെയ്യാം. ഈ ഒരു ട്യൂബിലേക്ക് സെലക്ട് ചെയ്യുക. ഇതിൽ ഡ്രോ കോൺഡ്യൂട്ട് കൊടുക്കാം. സ്ട്രീറ്റ് ഈ ഒരു ഇതിലേ കാണുന്നില്ലെങ്കിൽ VG ഓൺ ചെയ്തോളൂ കേട്ടോ. VG വിസിബിലിറ്റി ഗ്രാഫിക്സ് ഇല്ലേ, വന്നിട്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ VGയിലെ ഇലക്ട്രിക്കലിടാം. ഇലക്ട്രിക്കൽ എന്നിട്ട് സെലക്ടോൾ കൊടുക്കുക, ടിക്കോൾ കൊടുക്കുക, സെലക്ടോൾ കൊടുക്കുക, ടിക്കോൾ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഓൾറെഡി നമ്മൾ DBന്ന് കൊടുത്തില്ലേ, അതിവിടെ കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ. ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല കണ്ടോ. ഇങ്ങനെ VG കൊടുത്തപ്പോഴാണ് ഇത് വന്നത് കേട്ടോ. അത് നമ്മുടെ ഡക്റ്റിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കാണാത്തതിൽ. ഫയറിലൊക്കെ VG നമ്മൾ ചെയ്ത് വെച്ചാലും കാണില്ല. അപ്പോൾ VG പിന്നെ വ്യൂ റേഞ്ച് പറഞ്ഞിട്ട് ഓർമ്മയില്ലേ, വ്യൂ റേഞ്ച്. അത് പ്ലംബിങ്ങിൽ ഡ്രെയിനൊക്കെ കാണാനായിട്ട് വ്യൂ റേഞ്ച് കൊടുക്കും. ഇതിന് ഡ്രോ കോൺഡ്യൂട്ട് കൊടുക്കാം.
ഇതിലെ കണക്ഷൻസ് ഇതിൽ വന്നാലും ഇതിൽ വന്നിട്ടും ചെയ്യാം. പക്ഷെ ഇതിൽ എന്താണാണോ വ്യൂ റേഞ്ച് കൊടുത്തിട്ട് കാണുന്നില്ല. സീലിംഗ് ഇലക്ട്രിക്കല്ലേ ഇവിടെ വന്നാലും ചെയ്യാം കേട്ടോ കണക്ഷൻസ് ഇതിൽ കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ പോയിട്ട് ഇവിടെ നിന്നും കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, വിസിബിലിറ്റി ഗ്രാഫിക്സും പിന്നെ അതുപോലെ തന്നെ വ്യൂ റേഞ്ച് VR എൻ്റർ ചെയ്യാം. അതിൽ ടോപ്പ് ലെവല് അൺലിമിറ്റഡ് ആക്കണം. ലെവല് അൺലിമിറ്റഡ്, പിന്നെ ടോപ്പിൽ ലെവൽ എബാവും. ഇത് രണ്ടും ചെയ്യണം കേട്ടോ. ഇത് മുമ്പ് ചെയ്തിട്ട് ഓർമ്മയില്ലേ VR നമ്മൾ ആക്കിയത്? VR ഈ ലെവൽ എബാവും പിന്നെ ലെവല് അൺലിമിറ്റഡ് ആക്കിയത്. നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നതിന് പകരം സിസ്റ്റത്തിൽ കോണ്ടിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഓഫ്സെറ്റ് കൊടുക്കണം കേട്ടോ. ഓഫ്സെറ്റ് സിസ്റ്റത്തിൽ ഇപ്പം നമ്മൾ സീലിംഗ് ഇലക്ട്രിക്കൽ എടുത്തില്ലേ, സീലിംഗ് ഇലക്ട്രിക്കൽ എടുത്തു. എന്നിട്ട് സിസ്റ്റത്തിൽ കോൺക്രീറ്റ് കൊടുക്കുമ്പോൾ അവിടെ പ്രോപ്പർട്ടീസിൽ ഓഫ്സെറ്റ് നല്ലൊരു 3960 കേട്ടോ. 3960 ഓഫ്സെറ്റ് കൊടുക്കണം. ഓഫ്സെറ്റ് കൊടുത്തിട്ട് അപ്ലൈ ചെയ്താൽ സിസ്റ്റത്തിൽ കോൺട്രിബ്യൂട്ട് എടുത്തു. കോൺട്രിബ്യൂട്ട് എടുക്കുമ്പോൾ പ്രോപ്പർട്ടീസിൽ ഓഫ്സെറ്റ് 3960. അപ്പോൾ കണക്ഷൻ വരുന്നുണ്ട്. ഓഫ്സെറ്റ് കൊടുക്കുമ്പോൾ കണക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഓഫ്സെറ്റ് കൊടുക്കാണ്ടായിരുന്നു. എടുത്തിട്ട് കോൺട്രിബ്യൂട്ട് കണ്ടിട്ട് കൊടുക്കല്ലേ ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ ഈ സ്വിച്ചിനും അതെ ഇതുപോലെ തന്നെ കോൺട്രിബ്യൂട്ടർ കൊടുക്കണം ഉണ്ടാവും. അപ്പം അതിനായിട്ട് വീണ്ടും ഡബിൾ ക്ലിക്ക് ചെയ്യുക. സ്വിച്ച് ഇനി സ്വിച്ച് കേട്ടോ. സ്വിച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഇതിന് കൊടുത്ത പോലെ തന്നെ ട്യൂബ് ലൈറ്റിന് കൊടുത്ത പോലെ തന്നെ സ്വിച്ചസ് കേട്ടോ. ഇത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ ഇങ്ങനെ വരും. അതിൽ ക്രിയേറ്റ് കോൺട്രിബ്യൂട്ട് കണ്ടിട്ട് ക്രിയേറ്റ് കോൺട്രിബ്യൂട്ട് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രതലത്തിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഡയമീറ്റർ ഉണ്ട്.
എന്നിട്ട് ഇത് സെലക്ട് ചെയ്തിട്ട് ഫ്ലിപ്പ് കൊടുക്കാം. വേണ്ട, ഇതൊന്ന് സെലക്ട് ചെയ്യാം. ഈ ഒരു സെലക്ഷൻ കൊടുത്തിട്ട് ഫ്ലിപ്പ് കൊടുക്കാം. അപ്പോൾ അത് അടിയിലേക്കാവും. സെയിം പോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ സെയിം തന്നെ. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ഇത് സെലക്ട് ചെയ്യാം. അതിൽ പ്രോപ്പർട്ടീസിൽ സെലക്ട് ചെയ്തിട്ട് പ്രോപ്പർട്ടീസിൽ ഡയമീറ്റർ അല്ലെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി കേട്ടോ. അതാ ഡയമീറ്റർ ഇങ്ങനെ എടുക്കേണ്ട ഒരു ഡയയില്ലേ, ഡയയിൽ 10 കൊടുത്താൽ മതി. 10 നമ്മൾ ഒരെണ്ണം അവിടെ 10 ആക്കിയില്ലോ, 10 mm ആക്കിയില്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് പ്രോപ്പർട്ടീസിൽ ഡയ 10 ആക്കിയാൽ മതി. എന്നിട്ട് ലോഡിംഗ് ടു പ്രൊജക്റ്റ്. എന്നിട്ട് 10 ആക്കാൻ, എന്നിട്ട് ലോഡിംഗ് ടു പ്രൊജക്റ്റ് കേട്ടോ. ലോഡിംഗ് ടു പ്രൊജക്റ്റിൽ ഓവർറൈറ്റ് എക്സിസ്റ്റിംഗ് മെഷീൻ. അപ്പം എല്ലാത്തിലും വരും കേട്ടോ. എല്ലാത്തിലും സ്വിച്ച് അസൈൻ ചെയ്യും, അതുപോലെ തന്നെ ലൈറ്റും അസൈൻ ചെയ്യും. കോൺട്യൂട്ട് നോക്കാം. ഡ്രോ കോൺട്യൂട്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ സ്വിച്ചസിൽ നിന്ന് ഉള്ള കണക്ഷൻസ് കൊടുക്കാം. റൈറ്റ് ക്ലിക്കിൽ ഡ്രോ കോൺട്യൂട്ട് എടുത്തിട്ട് ടു ലൈറ്റിലേക്ക് കേട്ടോ. സ്വിച്ചസ് അത് എഴുതിയാൽ മതി. സ്വിച്ച് കണക്ഷൻസ് ടു ലൈറ്റ് എന്ന് കേട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എലിവേഷനിൽ പോയിട്ട് വേണം കണക്ഷൻസ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് സെറ്റായോ നോക്കണത് 3D പോയി നോക്കാം. ഓക്കെ, പവർ കൊടുക്കണം. പവർ കോമൺ ഡി ബി, പവർ കോമൺ ഡി ബിക്ക് മെയിൻ ഡി ബി കണക്ട് ചെയ്യുന്നു. അപ്പോൾ അത് കോമൺ ഡി ബി അല്ലേ. ഇനി നമുക്കൊരു മെയിൻ ഡി ബി വേണം. അപ്പോൾ അതിലേക്കല്ലേ കോമൺ ഡി ബി മറ്റേതിലേക്ക് പോകണു. മെയിൻ ഡി ബിന്ന് അപ്പോൾ ഇനി മെയിൻ ഡി ബി പ്ലേസ് ചെയ്യണം. അതിനായിട്ട് കോമൺ ഡി ബി സെലക്ട് ചെയ്യാം. കോമൺ ഡി ബി സെലക്ട് ചെയ്തിട്ട് സിസ്റ്റത്തിൽ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ് അതിൽ മെയിൻ ഡി ബി
മെയിൻ ഡി ബി സ്റ്റെയർ കേസ് ഏരിയയിലാണ് കേട്ടോ മെയിൻ ഡി ബി പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ പ്ലേസ് ചെയ്യാം. സ്റ്റെയർ കേസ് ഏരിയയിലായിരിക്കും ഫിഗർ ഒന്ന് വരച്ച് വെച്ചോട്ടെ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡി ബിയിൽ നിന്നും ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓരോ ഫ്ലോറിലുള്ള ഡി ബി ഓരോട്ടെ എല്ലാ ഫ്ലോറിലും അതങ്ങനെ കൊടുക്കണം. എന്നിട്ട് ഇതാണ് മെയിൻ ഡി ബി. മെയിൻ ഡി ബി അപ്പോൾ ഇതിൻ്റെ ഈ ഡി ബിയുടെ അടിയിൽ നിന്നും വരണം കേട്ടോ. കോമൺ ഡി ബിയിലെ കോമൺ ഡി ബിയുടെ അടിയിൽ നിന്നും വരണം മെയിൻ ഡി ബിയിലേക്കുള്ള കണക്ഷൻ കേട്ടോ. ഇതിപ്പോൾ ഓരോ ഫ്ലോറ് അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വരും. അപ്പോൾ മെയിൻ ഡി ബി ഇങ്ങനൊരു ഇത് പോയിട്ടുണ്ടാവും. അതിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്യുക ഓരോ ഇതിലേക്കും കേട്ടോ മെയിൻ ഡി ബി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെച്ച് വെച്ചോ. മെയിൻ ഡി ബി കണക്ഷൻ പോകണം. പ്ലേസ് ഡി ബി ഇൻ ഈച്ച് ഫ്ലോർ കേട്ടോ. അപ്പോൾ ആദ്യം പവർ കൊടുക്കാനായിട്ട് സെലക്ട് ചെയ്യാം. മെയിൻ ഡി ബി സെലക്ട് ചെയ്യാം. മെയിൻ ഡി ബി പവർ കൊടുക്കാൻ കേട്ടോ. പവറിന് എഴുതിപ്പോൾ അതും ഇതന്നെ എലിവേഷനിൽ തന്നെ കേട്ടോ. എലിവേഷനിൽ സെലക്ട് മെയിൻ ടി ബി. എന്നിട്ട് ഇലക്ട്രിക്കൽ സെറ്റിങ്സ് ഇല്ലേ ഇ എസ് ഇലക്ട്രിക്കൽ സെറ്റിങ്സ് ഇ എസ് ഇലക്ട്രിക്കൽ സെറ്റിങ്സ് അല്ലെങ്കിൽ നമുക്ക് ഇതിൽ മാനേജിൽ പോവാം. ഇതല്ലാതെ മാനേജിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. മാനേജിൽ എം ഇ ടി സെറ്റിങ്സ് ഇല്ലേ കേട്ടോ. എം ഇ ടി സെറ്റിങ്സിൽ ഇലക്ട്രിക്കൽ സെറ്റിങ്സ് ഇ എസ്. എം എസ് നമ്മൾ അടിച്ചില്ലേ എം എസ്. അതിൽ നമ്മൾ എടുക്കേണ്ടത് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കേട്ടോ. ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്യണം. ആഡ് കൊടുക്കണം. ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആഡ് ഫസ്റ്റ് നമ്മൾ നെയിം കൊടുക്കുന്നത് 480 നെയിമിൽ 480. പിന്നെ ഫേസ് 3 ഫേസ് മെയിൻ ഡി ബി അല്ലേ 3 ഫേസ്. പിന്നെ കോൺഫിഗറേഷൻ ഡെൽറ്റ വയേഴ്സ് 3 തന്നെ. പിന്നെ ലൈൻ ടു ലൈൻ വോൾട്ടേജ് 480. ലൈൻ ടു ലൈൻ വോൾട്ടേജ് 480. എന്നിട്ട് ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓക്കെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് സെലക്ട് കോമൺ ടി ബി സെലക്ട് ചെയ്യാം കേട്ടോ. കോമൺ ടി ബി സെലക്ട് ചെയ്യാം. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് പവർ കൊടുക്കാം. പവർ അടുത്തത് മെയിൻ ടി വി സെലക്ട് ചെയ്യാം. മെയിൻ ടി വി
മെയിൻ ഡി ബി സെലക്ട് ചെയ്തിട്ട് പ്രോപ്പർട്ടീസിൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം പ്രോപ്പർട്ടീസിൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം സിസ്റ്റം 480 കൊടുക്കാം 480 അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി കവർ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു ഇതിലേക്ക് വരിക, ഫ്ലോർ പ്ലാനിലേക്ക് വരിക. ഓക്കെ, എന്നിട്ട് മെയിൻ ഡി ബി ഇത് കോമൺ ഡി ബി അല്ലേ, ഇതല്ലേ മെയിൻ ഡി ബി സെലക്ട് ചെയ്തിട്ട് ടാബ് അമർത്താം. മെയിൻ ഡി ബി സെലക്ട് ചെയ്യുക. ഇതിൽ വന്നിട്ട് ലൈറ്റിങ്ങിൽ വന്നിട്ട് കേട്ടോ, ഫ്ലോർ പ്ലാനിൽ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ടാബ് അമർത്താം. സെലക്ട് ചെയ്തിട്ട് ടാബ്, അപ്പം ഇങ്ങനെ ഒരു സെലക്ഷൻ വരില്ലേ മെയിൻ ഡി ബിയുടെ, എന്നിട്ട് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ പാനൽ കൊടുക്കുക. പാനൽ അപ്പോൾ കണക്ഷൻ കാണിക്കും. ഇവിടെ കണ്ട ഏതാ വയറുള്ളത് കാണിക്കും കേട്ടോ. അപ്പോൾ ചാൻഫേർഡ് ആണെങ്കിൽ ആർക്ക് ഏതും കൊടുക്കാം. ചാൻഫേർഡ് വയർ കണ്ടപ്പോൾ അതിലേക്കുള്ള കണക്ഷൻസ് മെയിൻ ഡി ബി ടു കോമൺ ഡി ബി ആയിട്ട് ഇങ്ങനെ കാണിക്കും. ഇനി അടുത്തത് ട്രാൻസ്ഫോമർ കണക്ഷൻ ആയിരിക്കും. ട്രാൻസ്ഫോമർ കണക്ഷൻ അത് സിസ്റ്റത്തിൽ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് അതിൽ ഡ്രൈ ടൈപ്പ് ട്രാൻസ്ഫോമർ കേട്ടോ. ഡ്രൈ ടൈപ്പ് ട്രാൻസ്ഫോമർ
ട്രാൻസ്ഫോമർ 15 kVA. 15 kVA. പ്ലേസ് ചെയ്യുന്നത് പ്ലേസ് ചെയ്യാം കേട്ടോ. പ്ലേസ് ചെയ്യാം. എന്നിട്ട് സെലക്ട് ചെയ്യാം. ട്രാൻസ്ഫോമർ സെലക്ട് ചെയ്യാം. പ്ലേസ് ചെയ്ത് വെച്ചിട്ട് സെലക്ട് ചെയ്യാം. പ്രോപ്പർട്ടീസിൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം 480 ആക്കാം. ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം 480. ഓക്കെ, ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം 480. പിന്നെ ഇവിടെ മുകളിൽ പോകുമ്പോൾ ഇവിടെ സെക്കൻഡറി ഇലക്ട്രിക്കൽ വെച്ച് ഇവിടെ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ മുകളിൽ കേട്ടോ. അതിൽ തന്നെ പ്രോപ്പർട്ടീസിൽ തന്നെ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷനും ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അതും 480 ആക്കാം കേട്ടോ. സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ 480 ഇത് അപ്ലൈ ചെയ്യാം. ഇനി എന്നിട്ട് ലൈറ്റിങ്ങിൽ വരും. ലൈറ്റിങ് മെയിൻ ഡി ബി സെലക്ട് ചെയ്യാം. മെയിൻ ഡി ബി അല്ലേ ഇത്? സെലക്ട് ട്രാൻസ്ഫോമർ. എന്നിട്ട് പവർ കൊടുക്കാം. പവർ ഇതിൽ പാനൽ ഓൾറെഡി വന്നിട്ടുണ്ടാവും. പാനൽ സെലക്ട് ചെയ്താൽ മതി. എന്നിട്ട് ചാംഫേർഡ് വയർ കൊടുക്കാം. വരുന്നത് ഇലക്ട്രിക്കൽ കഴിഞ്ഞു. ട്രാൻസ്ഫോമർ